പിടി മാസത്തിലൊരിക്കലുള്ള സാമോന്റെ ഈ വരവ മനസമാധാനമായിട്ട് രണ്ട് പെഗ് കഴിക്കാൻ സാധിക്കുന്നു മാസത്തിലൊരിക്കലെന്നുള്ളത് രണ്ട് മാസത്തിലൊരിക്കലാക്കിയാലോന്ന് ഒരു ആലോചന ജെസ്സിക്കുണ്ട് എന്റെ പൊന്നു സാമോലേ ചതിക്കല്ലേ ഒരിക്കലും നീ ഇതിനെ സമ്മതിക്കരുത് ഇതൊരു ബിസിനസ് ചർച്ചയാണെന്നേ പറയാൻ പാടുള്ളൂ പാലക്കാടൻ പട്ടയുടെ കൂടെ വീടും കൂടും ഉപേക്ഷിച്ച് ഇറങ്ങി തിരിച്ചപ്പോ ആ ചായത്തി കൊച്ച് അറിഞ്ഞു കാണത്തില്ല പട്ടർക്ക് രണ്ടെണ്ണം മാസത്തിലൊരിക്കൽ വീശുന്ന ശീലമുണ്ടെന്ന് പാലക്കാരത്തി ആയതുകൊണ്ടേ മദ്യം ആറാമല്ല അത് ബാക്കി നീ പറ ഞാൻ അവളെ പൊന്നുപോലെ നോക്കുന്നില്ലേ സോപ്പ് പൊടി കവറിലാക്കി വീട് വീടാന്തരം കയറി നടന്ന് വിറ്റുകൊണ്ടിരുന്ന നമുക്കിന്ന് എത്ര ലക്ഷത്തിന്റെ ടേണോവറാ എന്നതാ കാരണം അത് മറക്കരുത് ഇടം വല നിൽക്കുന്ന രണ്ട് ചങ്കുകൾ ഒന്ന് നീ രണ്ട് ബെന്നി അല്ല ബെന്നി വന്നില്ലല്ലോ ഇന്ന് വരാന്ന് തീർത്തു പറഞ്ഞല്ലായിരുന്നു അതവൻ എന്നും പറയുന്നതല്ലേ ജെസ്സിയെ പേടിച്ചിട്ട് അതവൻ വരാത്തത് അക്കാര്യത്തിൽ എനിക്കും അതെ ജെസ്സിയെ എനിക്കും പേടിയാ വറുത്തതും പൊരിച്ചൊന്നുമില്ലേ എന്താടി ഒരു രൂക്ഷ ഭാവം കൂട്ടുകാരൻ അവിടെ ബെന്നിയോ അവൻ വരില്ലല്ലോ ബെന്നിയല്ല സാമുവൽ അവനല്ലേ ഇവിടെ ഇരിക്ക അവനവിടെ എടാ കൺമുന്നി കൂടെ കയറി വന്ന് കള്ളും കുടിച്ചിട്ട് പിന്നെ ഒളിച്ചിരിക്കുന്നത് അത്ര നല്ല ശീലം അല്ല സാമുവലേ ഇറങ്ങി വാറ അതെ ബീഫ് വരട്ടിയല് കുരുമുളക് ഇടണോ വേണ്ടേ ഒന്ന് ചോദിക്കാൻ വന്നതാ ഏ കുരുമുളക് വേണം അല്ലടാ വേണ്ട കുരുമുളക് കുറച്ച് കൂടുതലായിക്കോട്ടെ എന്നാ സാമൂലെ എന്നെ കാണുമ്പോ ഇങ്ങനെ കേറി ഒളിക്കുന്നേ പേടിച്ചിട്ടാ ജെസി ഇവരെന്റെ കൂടപ്പുറപ്പല്ലേ ജെസി ദേ ഇനി മേലാൽ പേടിപ്പിച്ചേക്കരുത് പേടിക്കണ്ടോ അടിക്ക് പിടിക്കാതെ ഇളക്കിയായിരുന്നോ ഞാൻ ഇളക്കിയത് നിർത്തിയിട്ടേയില്ല ഇനി അമ്മച്ചി നോക്കാട്ടോ ഞാൻ അച്ഛന്റെ അടുത്തേക്ക് പോട്ടെ അമ്മച്ചി അച്ഛൻ അവിടെ കൂട്ടുകാരുമായിട്ട് ബിസിനസിന്റെ കാര്യമൊക്കെ സംസാരിച്ചോണ്ടിരിക്ക മോൻ ഇവിടെ ഇരുന്നാ മതി കേട്ടോ ഇതാരാ ഹലോ ജെസ്സിയല്ലേ അതെ ആരാ ഞാനാ ബെന്നി മനസ്സിലായില്ലേ ദേവരാജന്റെ പാർട്ണർ ബെന്നി ആ ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ട് എന്നാ പറ്റി മനഃപൂർവ്വമാ വരാത്തത് ഈ കള്ളുകുടിയും പരിപാടിയൊന്നും എനിക്കങ്ങോട്ട് ബോധിക്കുന്നില്ല അതാ വരാത്തെ മോൻ അറിയുന്ന ആളല്ല അതെ ജെസ്സിയ സാമൂലിനൊന്ന് ശ്രദ്ധിച്ചോളണേ വരുന്നും കൊണ്ടല്ല കമ്പനിയിലെ പണമിടപാടിൽ അല്പസ്വല്പം കള്ളത്തരം ഉണ്ടോന്നൊരു സംശയം ഇതൊക്കെ എന്നാത്തിനാ എന്നെ അറിയിക്കുന്നേ നിങ്ങൾ മൂന്നുപേരല്ലേ പാർട്ട്നേഴ്സ് നിങ്ങൾ തന്നെ അങ്ങ് നോക്കിയാ പോരെ ഞാൻ പറഞ്ഞ ദേവരാജൻ വിശ്വസിക്കില്ല അതുകൊണ്ടാ ജെസ്സി എന്നെ കെട്ടിയവനോടൊന്ന് പറയണം ഇത്തരം കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടത്തില്ല ശരിയെന്ന സ്നേഹിക്കുന്നവരൊക്കെ കൊല്ലു അമ്മച്ചി സ്നേഹിക്കുന്നവരല്ല സ്നേഹം അഭിനയിക്കുന്നവരാ കൊല്ലുന്നത് മോന്റെ അച്ഛൻ തോറ്റുപോയത് ജയിക്കാൻ അറിയാഞ്ഞിട്ടല്ല ചതിക്കാൻ അറിയാഞ്ഞിട്ട് ചതിയെ മറി തിരിച്ചറിയാൻ കഴിയാഞ്ഞിട്ട മോൻ ഉറങ്ങിക്കും Thank you.
നീ ഉറങ്ങിയില്ലേടി മോളെ? ഇല്ല. എന്നതാ നീ ഉറങ്ങാത്തെ? എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല. മുന്നോട്ടുള്ള ജീവിതത്തെ കുറിച്ച് ആലോചിച്ചിട്ട് ഒരു അന്തവും കുന്തവും കിട്ടുന്നില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മച്ചി, സത്യത്തിൽ നമ്മൾ രണ്ടുപേരും ഈ വീട്ടിലൊരധികപ്പറ്റാണല്ലേ. പപ്പയ്ക്ക് കെവിനെ ഏഞ്ചലിനെ മാത്രം മതി, അമ്മച്ചിയോടും എന്നോടും ഒരു സ്നേഹവും ഇല്ല. ശരിയാ, നമ്മളൊരു കുഞ്ഞു തെറ്റ് ചെയ്താ മതി ചാടിക്കടിക്കാൻ വരും. ഏഞ്ചൽ എന്ത് ചെയ്താലും ഒരു കുഴപ്പവും. ഇത്രയൊക്കെ വഴക്ക് പറഞ്ഞിട്ടും ഏഞ്ചലിനെ പിടിച്ച് മടിയിലിരുത്തി താലോലിക്കുന്ന കണ്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. പണം ഉണ്ടാക്കണോടി മോളെ, എന്നിട്ട് ഇവരുടെയൊക്കെ മുന്നില് അന്തസ്സായിട്ട് ജീവിച്ചു കാണിക്കണം. അതിനൊരു വഴി വേണ്ടേ? കയ്യിലുണ്ടായിരുന്ന 100,000 രൂപയും കൂടി അമ്മച്ചി അത് പാഴാക്കി കളഞ്ഞില്ലേ. പോയത് പോയി, പുതിയ വഴി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആലോചിക്കാം. ഇവിടെ ഒരു തൊഴുത്തൊക്കെ ഉണ്ട്, നമുക്ക് എങ്ങനെയെങ്കിലും 2-3 പശുവിനെ അങ്ങ് മേടിച്ചിട്ട് വളർത്തിയാലോ അമ്മച്ചി. അയ്യേ, ചാണകത്തിന്റെ മണം അടിച്ചാലേ എനിക്ക് ശർദ്ദിക്കാൻ വരും. കോഴി വളർത്തൽ തുടങ്ങിയാലോ? അതൊക്കെ വലിയ പാടാടി, തീറ്റ കൊടുക്കലും മരുന്ന് കൊടുക്കലും ഒക്കെ ആയിട്ട് ചടങ്ങാത്. അത് ശരിയാ, പണിയെടുക്കേണ്ടി വരും. അല്ലെങ്കിൽ തന്നെ ഇതിൽ നിന്നൊക്കെ വല്ലതും കിട്ടിയിട്ട് നമ്മൾ എന്ന് പണക്കാരാവാനാ? അതും ശരിയാ, കിട്ടിയ ഒരുപാട് പൈസ കൈ കിട്ടണം. നമുക്ക് ലോട്ടറി എടുത്താലോ അമ്മച്ചി? കയ്യിലിരിക്കുന്ന പൈസ കൊടുത്തിട്ടുള്ള ഭാഗ്യ പരീക്ഷണത്തിനൊന്നും ഞാനില്ല. എങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ പട്ടിയെ പോലെ അങ്ങ് ജീവിച്ചാ മതി. നീ നോക്കിക്കോടി, കർത്താവായിട്ട് തന്നെ നമുക്കൊരു വഴി കാണിച്ചു തരും. എനിക്ക് തോന്നി ചേച്ചി ഉറങ്ങിക്കാണില്ല. പെൺമക്കളെ കെട്ടിച്ചയച്ച അമ്മമാർക്ക് പൊതുവേ ഉറക്കക്കുറവുണ്ട്. ഒരു പുതിയ വീട്ടിലേക്ക്, ഒരു പരിചയമില്ലാത്ത സാഹചര്യത്തിലേക്കല്ലേ പെൺമക്കളെ പറഞ്ഞുവിടുന്നത്? അതിന്റെ ഒരു ടെൻഷൻ കാണും. പിന്നെ അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ആകാംക്ഷ, ഒരു മകളുടെയെങ്കിലും കല്യാണം കഴിഞ്ഞതിലുള്ള ആശ്വാസം, എല്ലാം കൂടി ചേർന്ന് ഒരമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇത്രയ്ക്ക് അഭിനയം വേണ്ട ചേച്ചി, ഓവറായത്. കണ്ണീരൊഴുകുന്നില്ലെന്നേ ഉള്ളൂ ചേച്ചിയുടെ മുഖത്തുനിന്ന്, പക്ഷെ ഉള്ളെനിക്ക് കാണാം. വേണ്ട, ഇത് ചേച്ചിക്ക് ഒട്ടും ചേരത്തില്ല. എന്നാത്തിന് ഈ സങ്കടം? സങ്കടമല്ല മോള്, പള്ളിയിലെ ആൾക്കൂട്ടത്തിൽ പോലും ഞാൻ ഒറ്റപ്പെട്ട പോലെ തോന്നി. എന്റെ കല്യാണം നടക്കാത്തതിൽ ഒട്ടും വിഷമമില്ല എനിക്ക്. പക്ഷെ മനഃപൂർവ്വം ഓരോരുത്തർ പറഞ്ഞ വാക്കുകൾ, കെട്ടാ ചെറുക്കുന്ന പ്രയോഗം, സ്വയം പുച്ഛം തോന്നി എനിക്ക്. ഈ വീട്ടിലെ കറവ പശു അല്ലേ മോളെന്ന് ചോദിച്ച് സ്നേഹം നടിച്ചപ്പോ ആരും അല്ലാതായി പോയി. ഞാൻ താങ്ങാനാവുന്നതിലധികം ദുഃഖം ഉള്ളിൽ ഒതുക്കിയപ്പോ തളർന്നു വീണുപോയി. ചേച്ചി തളരല്ലേ, അപ്പച്ചൻ പോയ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യം നൽകി ചേർത്ത് നിർത്തിയത് ചേച്ചിയല്ലേ? ആ ചേച്ചി തന്നെയടി ഞാനിപ്പോഴും. ഈ കണ്ണീരൊക്കെ മാറും. പെണ്ണുകാണലെന്ന് കേട്ട ഉടനെ സ്വപ്നം കാണുന്ന വെറും ഒരു പെണ്ണാവില്ല ഞാനിനി. ചേച്ചിയുടെ ജീവിതത്തിനെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഇനി ചേച്ചിയല്ല കാണുന്നത്, ഞാനാ. അതെന്റെ ഒരു ആഗ്രഹമാണ്, വാശിയാണ്. ഏറ്റവും നല്ലൊരാളെ കണ്ടുപിടിച്ച് ഞാൻ ചേച്ചിയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിത്തരും. ഒട്ടും വൈകാതെ തന്നെ ചേച്ചിയുടെ കല്യാണം നടക്കും, നടത്തും. ഇത്രയൊക്കെ തീരുമാനിക്കാനും വേണ്ടിയുള്ള പക്വതയൊന്നും എന്റെ മോൾക്ക് ആയിട്ടില്ല. ചെല്ലെ, മോൾ ചെന്ന് കിടന്നുറങ്ങ്. ചേച്ചി ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, നല്ല ചില തീരുമാനങ്ങൾ. ആ തീരുമാനങ്ങളായിരിക്കും ഇനി എന്റെ ജീവിതം. ചേച്ചിയുടെ ഉള്ളിൽ എന്നതാ, എന്നോടെങ്കിലും ഒന്ന് പറയ. അത് ചേച്ചിയുടെ ഉള്ളിൽ തന്നെ ഇരുന്നോട്ടെ. ചെല്ലെ, അന്നച്ചേച്ചിക്ക് കിട്ടിയ പോലെ ഒരു നല്ല ഭർത്താവിനെ തരണേന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് മോള് പോയി കിടന്നുറങ്ങും.